ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ രുചികരമായിട്ടുള്ള എരിശ്ശേരിയാണ്. ഇതിനായി ആദ്യം ഒരു ബൗളിൽ മമ്പയർ എടുത്തിട്ടുണ്ട്. ഇത് 2 മണിക്കൂറോളം വെള്ളത്തിൽ വെച്ച് പൊതിർത്തി വെച്ചതാണ്. ഇത് നമുക്കിനി കുക്കറിലേക്ക് മാറ്റാം. കുക്കറിൽ ചേർത്ത ശേഷം മമ്പയറിന് ആവശ്യമായ ഉപ്പ് ചേർക്കുക. കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മത്തൻ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. പയറും മത്തനും നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. 3 വിസിൽ വരും വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് മിക്സിയിൽ കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട വെള്ളവും ഒഴിച്ച ശേഷം അത് മാറ്റി വെക്കാം. മത്തൻ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റാം. നമുക്ക് എരിശ്ശേരിക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. അതിനായി ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽ മുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് രണ്ടും നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലവണ്ണം വഴണ്ട ശേഷം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് തേങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. തേങ്ങയും ചേർത്ത ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ സൈഡിലേക്ക് മാറ്റാം. എരിശ്ശേരി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസായ തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. എരിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് തയ്യാറാക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.